എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ഒരുതരം പായസമാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഇത് നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. സീതപ്പഴം എന്ന് നമ്മൾ പറയും, കസ്റ്റാർഡ് ആപ്പിൾ എന്ന് പറയും, ഷുഗർ ആപ്പിൾ എന്ന് പറയും, പല പേരിൽ അറിയപ്പെടുന്ന ഒരു പഴമാണിത്. ഇതിൻ്റെ പ്രത്യേകത നമ്മുടെ നാട്ടിലൊക്കെ സാധാരണ നമ്മൾ കാണുന്ന ആത്തച്ചക്കയുടെ ഒരു വകഭേദമാണ്. പക്ഷെ ഇതിനെന്ന് വെച്ചാൽ മറ്റേതിനേക്കാളും നല്ല സ്മെല്ലാണ്, ഒരു പ്രത്യേകതരം നല്ലൊരു സുഗന്ധമാണ് ഇതിനുള്ളത്. ഈ സാധനം ഇങ്ങനെ നമ്മൾ കസ്റ്റാർഡ് ആപ്പിൾ ഇങ്ങനെ പൊളിച്ചെടുക്കും, കണ്ടില്ലേ? ഇങ്ങനെ പൊളിച്ചെടുത്തിട്ട് ഒരു സ്പൂണ് കൊണ്ട് ഇതിൻ്റെ ഈ കുരുവും മാംസവും കൂടി നമ്മളിങ്ങനെ ഇതിൽ നിന്ന് എടുക്കും. ഇതേപോലെ ഒരു 4 എണ്ണം കുരു എടുത്ത് വെച്ചതാണിത്. അതിലേക്ക് നമുക്കിതും കൂടി എടുത്ത് ചേർക്കാവുന്നതാണ്. പിന്നീട് ഇതെന്ന് പറയുന്നത് മുത്താറി അഥവാ റാഗി. ഇതൊരു 100 ഗ്രാം റാഗി ഞാൻ എടുത്തു വെച്ചിട്ടുണ്ട്. ഇത് രണ്ടും കൂടി ചേർത്തിട്ടുള്ളൊരു പായസമാണ് നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ആദ്യം നമുക്ക് ഈ കസ്റ്റാർഡ് ആപ്പിൾ റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് കാണിച്ചു തരാം. കസ്റ്റാർഡ് ആപ്പിളിൻ്റെ അതെല്ലാം ആ ആപ്പിളിൽ നിന്ന് നമ്മളിതിൻ്റെ കുരുവും മാംസവും കൂടി എടുത്തു കളഞ്ഞു. ഇനി ഇത് നമുക്ക് ഈ മിക്സിയിലേക്ക് ഇടണം. മിക്സിയിലേക്ക് ഇട്ട ശേഷം ഇതിലേക്ക് നമ്മൾ കുറച്ച് പാലൊഴിക്കുക. മിക്സിയുടെ ജാറിൽ വെച്ച് കറക്കിയെടുക്കണം എന്ന് പറഞ്ഞാൽ ഇത് അധികം നമ്മൾ സാധാരണ അരിക്കുന്ന പോലെ അരിക്കാതെ ജസ്റ്റ് നിർത്തി കറക്കിയെടുക്കണം. കുരു പൊട്ടാതെ റെഡിയാക്കി എടുക്കണം. ഞാനത് റെഡിയാക്കി എടുത്ത് അതിൻ്റെ ജ്യൂസ് മാത്രം വേർതിരിച്ച് എടുത്തുകൊണ്ട് വരണം. ഇതെങ്ങനെയാണ് ഇത് റെഡിയാക്കുന്നത് നമുക്ക് നോക്കാം. കുറച്ചുകൂടി പാല് ഞാൻ ഒഴിച്ചു കഴിഞ്ഞു. ഇനി ഒന്നുകൂടി ഒന്ന് കറക്കി നോക്കാം. അപ്പോൾ കുരു ഒന്നും പൊട്ടാതെ നമ്മൾ മിക്സിയുടെ ജാറിൽ ഇത് അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനി ഇത് ഈ അരിപ്പ പാത്രത്തിലൂടെ അരിച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ഇതെല്ലാം അടിച്ചെടുത്ത് കഴിഞ്ഞു. ഇനിയിപ്പോൾ കുറച്ച് മാംസം കൂടി ഇതിനകത്തേക്കുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് കൈകൊണ്ട് ഞെരടി ഇതിനകത്തുനിന്ന് കുരു വേർതിരിച്ചെടുക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഇപ്പോൾ കുറച്ച് പാലും കൂടി ഒഴിച്ച് ഒന്നുകൂടി മിക്സിയിൽ അടിച്ചെടുത്താലും മതി. എങ്ങനെയായാലും കുഴപ്പമില്ല. അങ്ങനെ നമ്മൾ ഒരു കുരു പോലും പൊട്ടാതെ കസ്റ്റാർഡ് ആപ്പിളിൻ്റെ സത്ത് മുഴുവൻ അരിച്ചെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ ഈ കൺസിസ്റ്റൻസിയിലായിരിക്കും അതുണ്ടാവുക. ഇനി നമ്മൾ പായസം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്നത് മുത്താറിയാണ്. ഇനി എങ്ങനെയാണ് നമ്മൾ പായസം ഉണ്ടാക്കുന്നത് നോക്കുന്നതിൻ്റെ കൂടെ ചേർക്കേണ്ട സാധനങ്ങളൊക്കെ വഴിയെ പറഞ്ഞു തരാം. അങ്ങനെ പായസം വയ്ക്കാനുള്ള പാത്രം നമ്മൾ അടുപ്പിൽ വെച്ചു. ഇതിലേക്ക് ഞാനൊരു 3 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുകയാണ്. അങ്ങനെ നമ്മുടെ നെയ്യ് ചൂടായി കഴിഞ്ഞു. ചൂടായ നെയ്യിലേക്ക് ഞാൻ കുറച്ച് കശുവണ്ടി ഇടുകയാണ്. അങ്ങനെ നമ്മുടെ കശുവണ്ടി മൂത്ത് കഴിഞ്ഞ് ഇത് ഞാൻ കോരി എടുക്കുകയാണ്. ജസ്റ്റ് ഒന്ന് നിറം മാറിയാൽ മതി. ഇതിലേക്ക് കുറച്ച് ഉണക്കമുന്തിരി ഇടുന്നു. ഇതും കോരി എടുക്കുകയാണ്. ഇനി തീ കുറച്ച് വെച്ചിട്ട് നമ്മുടെ ഈ ചൂടായ നെയ്യിലേക്ക് ഈ വെർമിസലി ചേർത്ത് കൊടുക്കുക. നന്നായി ഇളക്കുക, കരിഞ്ഞു പോകാതെ ഇളക്കണം. അങ്ങനെ നമ്മുടെ വെർമിസലി മൂത്ത് കഴിഞ്ഞു. ഞാൻ ഇനി ഇതിലേക്ക് പാലൊഴിക്കാൻ പോവുകയാണ്. ഇത് 1 ലിറ്റർ പാലാണ്. പാൽ ഞാൻ ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി ഈ പാലിൽ കിടന്ന് ഈ വെർമിസലി നന്നായിട്ട് വെന്ത് വരണം. ഈ മുത്താറി എന്ന് പറഞ്ഞ സാധനം എല്ലാവർക്കും പരിചയമുള്ളതായിരിക്കും. ഈ ധാന്യം ഇത് നമ്മുടെ തെക്കൻ ജില്ലകളിലേക്കൊക്കെ ഇത് പഞ്ഞപ്പുല്ലെന്ന് പറയും. വടക്കൻ ജില്ലകളിലേക്ക് വന്നാൽ മുത്താറി എന്ന് പറയും. റാഗി എന്നാണ് ഇതിൻ്റെ പേര്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതായിരിക്കും. ഇപ്പോൾ ഞാനിപ്പോൾ ഇതിനകത്തേക്ക് ഇട്ടിരിക്കുന്ന ഈ മുത്താറി പഞ്ചസാര ചേർക്കാതെയാണ് പാലിൽ വേവിച്ചുകൊണ്ടിരിക്കുന്നത്. വളരെ നേർത്ത മുത്താറി ആയതുകൊണ്ട് വളരെ വേഗം ഇത് വേവും. ഇത് നന്നായി വെന്ത് കഴിഞ്ഞ ശേഷം ഇതിലേക്ക് കുറച്ചുകൂടി പാല് ചേർക്കണം. ഇനി പാല് ഞാൻ എടുത്തിരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ഈ പാല് കണ്ടോ, നല്ല മഞ്ഞ നിറമാണ് വന്നിരിക്കുന്നത്. അതായത് പാല് നല്ല തിളപ്പിച്ച് കുറുക്കി വറ്റിച്ച പാലാണിത്. പച്ചപ്പാലല്ല ഞാൻ എടുത്തേക്കുന്നത്, നല്ല കുറുക്കി വറ്റിച്ച പാലാണ്. അതുകൊണ്ടാണ് ഈ മഞ്ഞ നിറം വന്നിരിക്കുന്നത്. അപ്പോൾ ഇതിനകത്ത് മധുരത്തിന് നമ്മൾ വേറെ മിൽക്ക് മെയ്ഡൊന്നും ചേർക്കേണ്ട ആവശ്യം വരുന്നില്ല. നല്ല കട്ടിപ്പാലുമാണ് അത് കുറച്ചുകൂടി നമ്മൾ ഇതിലേക്ക് ഒഴിക്കേണ്ടതുണ്ട്. ഇതൊന്ന് വെന്ത് കഴിഞ്ഞതിന് ശേഷം, ഇത് വെന്ത് കഴിഞ്ഞ ശേഷം മാത്രമേ നമ്മളിതിൽ പഞ്ചാര ചേർക്കാൻ പാടുള്ളൂ. ആദ്യം ചേർക്കാൻ പാടില്ല. അപ്പോൾ ഒന്ന് വേവട്ടെ. അത് വെന്ത് കഴിഞ്ഞിട്ട് പാലിന് ചേർത്ത് പഞ്ചസാരയും ചേർക്കാം നമുക്ക്. ഞാനിപ്പോൾ തീ കുറച്ച് വെച്ചിരിക്കുകയാണ്. നമ്മുടെ മുത്താറി നന്നായി വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ പാല് ചേർക്കുന്നു. ഇതൊരു 3/4 ലിറ്റർ പാലും കൂടിയുണ്ട്. ഇതിന് വേകണമെങ്കിൽ നമുക്ക് ഇനി പാല് ചേർക്കാവുന്നതാണ്. ആദ്യം നമുക്ക് ഇത് ഒഴിച്ച് നോക്കാം. നമ്മുടെ മുത്താറി ബാക്കി 3/4 ലിറ്റർ പാലും കൂടി നമ്മൾ ചേർത്ത് കഴിഞ്ഞു. ഇനി ആ പാലൊന്ന് ചൂടായാൽ മതി, തിളയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കാര്യം നമ്മൾ നല്ല തിളപ്പിച്ച് വറ്റിച്ച പാലായതുകൊണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് മധുരം ചേർക്കാം. മുത്താറി ആയതുകൊണ്ടാണ് നമ്മുടെ പായസത്തിന് ഈ കളർ വന്നത്. കണ്ടോ, സാധാരണ വെർമിസലി പായസം എന്ന് പറഞ്ഞാൽ വെള്ള നിറമല്ലേ,
ഇത് മുത്താറി ആയതുകൊണ്ടാണ് ഈ കളർ വന്നത്. അപ്പം 4 ടേബിൾ സ്പൂൺ പഞ്ചസാര ഞാൻ ചേർത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ മധുരം നോക്കിയിട്ട് നമുക്കിതിനകത്തേക്ക് ചേർക്കാം. പിന്നെ നമ്മളിതിനകത്തൊരു കാര്യം, ഒരു സാധനം കൂടി ചേർക്കാനുണ്ടല്ലോ, നമ്മുടെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ ജ്യൂസ്. അത് നല്ല മധുരമുള്ളതാണ്. അപ്പോൾ അതും കൂടി ചേർത്ത് കഴിഞ്ഞിട്ട് പാകത്തിന് നമുക്ക് മധുരം വേണമെങ്കിൽ ചേർക്കാവുന്നതാണ്. അങ്ങനെ നമ്മുടെ പായസം നല്ല കുറുകി വന്നു കഴിഞ്ഞു. ഇപ്പോൾ മധുരം കുറച്ച് കുറവാണ്. ഞാനിനി പിന്നെ കസ്റ്റർഡ് ആപ്പിളിൻ്റെ ജ്യൂസ് ഒഴിച്ച് കഴിഞ്ഞ ശേഷം നമ്മൾ പിന്നീട് വേണമെങ്കിൽ പഞ്ചസാര ചേർക്കാവുന്നതാണ്. ഇനി ഞാൻ ഈ ജ്യൂസ് ഇതിലേക്ക് ചേർക്കുകയാണ്. ഇനി ഇത് നന്നായിട്ട് ഇതിനകത്തേക്ക് ഇളക്കി ചേർക്കുക. ഒരുപാട് തിളയ്ക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ നമ്മളിപ്പോൾ ഈ പായസത്തിന് ഇപ്പോൾ ആകെ എടുത്തിരിക്കുന്നതെന്ന് വെച്ചാൽ വെർമിസെലി വേവിക്കാനും എല്ലാം കൂടി നമ്മൾ 1.25 ലിറ്റർ പാലും ഈ കസ്റ്റർഡ് ആപ്പിളിൻ്റെ കുരുവിൽ നിന്ന് അതിൻ്റെ ജ്യൂസ് എടുക്കുന്നതിന് വേണ്ടി 1/2 ലിറ്റർ പാലും അങ്ങനെയാണ് എടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ എടുത്തിരിക്കുന്ന മുത്താറി, അതായത് ഈ വെർമിസെലി എന്ന് പറയുന്നത് 100 ഗ്രാം ആയിരുന്നു. 100 ഗ്രാം വെർമിസെലിക്ക് 1.25 ലിറ്റർ പാല്, എക്സ്ട്രാക്റ്റിന് 1/2 ലിറ്റർ പാല്. അപ്പോൾ അതാ നമ്മുടെ മുത്താറി പായസം റെഡിയായി കഴിഞ്ഞു. മുത്താറി കസ്റ്റർഡ് ആപ്പിൾ ചേർത്ത പായസം റെഡിയായി കഴിഞ്ഞു. ഇനി നമ്മളിത് കുറുക്കിയാൽ വറ്റിപ്പോവും. അതുകൊണ്ട് ഇപ്പോൾ ഈ കൺസിസ്റ്റൻസിയിൽ ഇരിക്കട്ടെ. ഇതിനകത്തേക്ക് ഞാനൊരു 5 ഏലക്ക പൊടിച്ചതിൻ്റെ പൊടി ചേർക്കുകയാണ്. ഞാൻ മധുരം ഒന്ന് നോക്കട്ടെ. പോരെങ്കിൽ നമുക്ക് കുറച്ചുകൂടി മധുരം ഇപ്പോൾ ചേർക്കേണ്ടതുണ്ട്. ഇപ്പോൾ നല്ലൊരു മണമാണ് വരുന്നത്. കസ്റ്റർഡ് ആപ്പിളിന് നമ്മൾ ഒരു പ്രത്യേക സ്മെല്ലുണ്ട്. നല്ല ഒരു നല്ല സുഗന്ധമാണ് അതിനുള്ളത്. ഞാനൊന്ന് നോക്കട്ടെ, ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. ഇപ്പം നമുക്ക് പാകത്തിനുള്ളതുണ്ട്. എന്നാലും ഇവിടെ ഇത്തിരി മധുരം കൂടുതൽ ആവശ്യമായതുകൊണ്ട് ഞാനൊരു 1.5 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ചേർക്കുകയാണ്. നിങ്ങൾക്ക് നിങ്ങളുടെ പാകത്തിനനുസരിച്ച് മധുരം ചേർക്കാവുന്നതാണ്. ഇതിപ്പോൾ ഇത് നമ്മളൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ എന്തിൻ്റെ ടേസ്റ്റാണെന്നോ, കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റാണ് വരുന്നത്. കരിക്കിൻ്റെ ടേസ്റ്റും കസ്റ്റർഡ് ആപ്പിളിൻ്റെ മണവും ഒക്കെ കൂടി വരുമ്പോൾ ഒരു പ്രത്യേക തരം അവസ്ഥയാണുള്ളത്. കളറ് നോക്കിയാൽ ക്യാമറയിൽ ഇപ്പോൾ എങ്ങനെയാണ് കളറ് കാണുന്നതെന്നറിയില്ല. കളറിപ്പോൾ ഏകദേശം ഒരു മുത്താറിയുടെ കളറൊക്കെ ഇളകിയതുപോലെ ഒരു കളറാണ് ഇതിനകത്തുള്ളത്. ഒരു പീച്ച് കളറാണ് ഇപ്പം വരുന്നത്. ഇത് ഒരുപാട് തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഒന്ന് ഇളക്കി എടുത്താൽ മാത്രം മതി. ഇപ്പോൾ ശരിയായ കൺസിസ്റ്റൻസിയിലാണ് പായസം ഉള്ളത്. ഇനി നമുക്കിത് ഓഫ് ചെയ്തിട്ട് ഇതിൽ അണ്ടിപ്പരിപ്പ് മുന്തിരിയൊക്കെ ചേർക്കാം. ഇനി നമ്മുടെ റാഗി കസ്റ്റർഡ് ആപ്പിൾ പായസം റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങയൊക്കെ ഇട്ട് ഇത് ഡെക്കറേറ്റ് ചെയ്യാം. വളരെ എളുപ്പമാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഒരു വെറൈറ്റിയാണ്. നമ്മൾ മുത്താറി കൊണ്ട് പായസം ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാലും ഈ കസ്റ്റർഡ് ആപ്പിൾ ചേർത്തുണ്ടാക്കുന്നത് ഒരു വെറൈറ്റി തന്നെയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്തിട്ട് ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ബോക്സിൽ ഞങ്ങളെ അറിയിക്കുക. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ചെയ്യാൻ കഴിയും. യു ക്യാൻ ഡു. താങ്ക് യു.